ഹലോ നമസ്കാരം. നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനോഹരമായ ഒരു കാഴ്ച നിങ്ങളെ കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങളിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ നെടുമ്പോയിൽ ചുരത്തിനടുത്തുള്ള ഏലപ്പീടിക എന്ന് പറയുന്ന സ്ഥലത്താണ്. കറക്റ്റ് സ്പോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏലപ്പീടിക കുരിശുമല. കണ്ണൂരിൽ നിന്ന് വയനാട്ടിലേക്ക് പോകുന്ന നെടുമ്പോയിൽ ചുരം വഴി എപ്പോഴെങ്കിലും യാത്ര ചെയ്തിട്ടുള്ളവർക്കൊക്കെ അറിയാം. ഭയങ്കര ബ്യൂട്ടിഫുള്ളായ ഒരുപാട് വ്യൂസ് ഉണ്ട് സൈഡിലൊക്കെ കാണാൻ. പിന്നെ നമ്മൾ ഈ ഹെയർ പിന്നൊക്കെ കയറി പോകുമ്പോൾ സൈഡിൽ കാണുന്ന കുറേ മലകളുണ്ട്. ഭയങ്കര മനോഹരമാണ് കാണാൻ തന്നെ. അപ്പം നമുക്ക് ഈ ഒരു കുരിശുമലയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ആ കാണുന്ന എല്ലാ മലകളും ഒരൊറ്റ വ്യൂവിൽ കണ്ടു തീർക്കാൻ പറ്റും. അത് ഭയങ്കര ഒരു ബ്യൂട്ടിഫുള്ളായ കാഴ്ചയാണ്. പിന്നെ നമ്മൾ എത്ര തന്നെ പറഞ്ഞു കഴിഞ്ഞാലും അത് നിങ്ങളിലേക്ക് എത്രമാത്രം എത്തും എന്നുള്ളതും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അത് അവിടെ തന്നെ പോയി എല്ലാവരും കണ്ട് ആസ്വദിക്കേണ്ടതാണ്. പോകുന്നവർ തീർച്ചയായിട്ടും ഒരു വൈകുന്നേരം പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഏലപ്പീടികയിൽ നിന്നും കുരിശുമലയിലേക്കുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു റിസ്കി ആയിട്ടുള്ള വഴിയാണ്. ഇപ്പം ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവും, ഒരാൾക്ക് മാത്രം ഒരു സമയം നടക്കാൻ പറ്റുന്ന അത്ര വിസ്താരമുള്ളൊരു വഴിയാണ്. പിന്നെ അതുപോലെ കുത്തനെയുള്ള കയറ്റം, പിന്നെ പടിപടിയായിട്ട് മണ്ണിൽ തന്നെ നമ്മളിങ്ങനെ ചവിട്ടി പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പാടുകളൊക്കെയുള്ള അങ്ങനത്തെ ടൈപ്പ് വഴിയാണുള്ളത്. ഒരു തീർത്തും ഒരു കാട്ടുവഴി എന്ന് തന്നെ നമുക്കിങ്ങനെ പറയാം. പക്ഷേ ഈ വഴികളൊക്കെ കഴിഞ്ഞ് അങ്ങ് എത്തുമ്പോൾ ഉള്ള സ്ഥലം അതിമനോഹരമാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ മനോഹര കാഴ്ച. കുരിശുമലയിൽ നിന്നും താഴ്വാരത്തോട്ടുള്ളൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ളൊരു കാഴ്ചയാണ്. ഇവിടെ നമുക്ക് ചുറ്റും നോക്കുമ്പോൾ ഒരുപാട് മലകളും അതുപോലെ കുഞ്ഞു കുഞ്ഞു വഴികളും, ഈ കുഞ്ഞു വഴിയായിട്ട് നമ്മൾ കാണുന്നത് നമ്മുടെ മെയിൻ റോഡുകൾ തന്നെയാണ്. പിന്നെ അതുപോലെ ഏലത്തോട്ടങ്ങൾ, അതുപോലെ പിന്നെ നമുക്കിങ്ങനെ കോടമഞ്ഞ് വീഴുന്നതും ദൂരെ സ്ഥലങ്ങളിൽ കാണാൻ പറ്റും. നമ്മൾ ജീവിതത്തിൽ കഷ്ടപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ അവസാനം നമുക്കൊരു നല്ല സന്തോഷം കിട്ടും. ഇവിടെയും നമുക്ക് ലഭിച്ചതും അതുതന്നെയാണ്. ഇങ്ങോട്ട് വരുന്ന വഴി കുറച്ചൊക്കെ റിസ്കുകൾ ഉണ്ടായിരുന്നു, കുന്നും മലയും ഒക്കെ കയറുമ്പോൾ. പക്ഷേ മുകളിലെത്തിക്കഴിഞ്ഞപ്പോൾ അടിപൊളി വ്യൂ ആണ് നമുക്ക് ലഭിച്ചത്.